എന്തുകൊണ്ട് നമ്മുടെ കാറുകളൊക്കെ റിവേഴ്സ് എടുക്കുമ്പോൾ ഒരു വൈനിങ് നോയ്സ് കേൾക്കും? അതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ കാറിൻ്റെ അകത്ത് 2 ടൈപ്പ് ഓഫ് ഗിയേഴ്സ് ഉണ്ട്. ഹെലിക്കൽ ഗിയേഴ്സും സ്പർ ഗിയേഴ്സ് അല്ലെങ്കിൽ സ്ട്രെയിറ്റ് കട്ട് ഗിയേഴ്സ് ഉണ്ട്. ഈ ഹെലിക്കൽ ഗിയേഴ്സ് ആണ് നമ്മുടെ നോർമൽ കാറുകളിൽ ഫോർവേഡ് മൂവിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത്. ബാക്കി റിവേഴ്സിനായിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ സ്പർ ഗിയേഴ്സ്. റിവേഴ്സ് ഇട്ട് ഓടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, ഫസ്റ്റ് ഗിയറെ ഇടുന്നതിനേക്കാളും ടോർക്കിലും ഫസ്റ്റ് ഗിയറെ ഇടുന്നതിനേക്കാളും പെട്ടെന്ന് പവർ എടുക്കാൻ ഈ റിവേഴ്സ് എടുക്കുമ്പം പറ്റുന്നുണ്ട്. പവറുള്ള ടോർക്ക് എടുക്കാനും സാധിക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഈ സ്ട്രെയിറ്റ് കട്ട് ഗിയേഴ്സിൻ്റെ ഒരു പ്രത്യേകതയാണത്. അത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇമ്പാക്റ്റ് കൈകാര്യം ചെയ്യാനും പെട്ടെന്ന് പവർ ട്രാൻസ്മിറ്റ് ചെയ്യാനും ഒരു സഡൻ ആയിട്ടുള്ളൊരു ഫോഴ്സ് ഫുള്ള് കൈകാര്യം ചെയ്യാനും ഈ സ്ട്രെയിറ്റ് കട്ട് ഗിയേഴ്സിന് പറ്റും. ഹെലിക്കൽ അങ്ങനെയല്ല. ഹെലിക്കൽ വളരെ സ്മൂത്തായിട്ടായിരിക്കും കൊണ്ടുപോകുന്നത്. സ്മൂത്തായിട്ട് കൊണ്ടുപോകുന്നതുകൊണ്ട് സൗണ്ട് കാണത്തില്ല. ഒരു ട്രാൻസ്മിഷൻ വരുന്നൊരു ചട്ടറിങ്, മൊത്തത്തിലുള്ളൊരു വൈബ്രേഷനോ കാര്യങ്ങളൊന്നും വരത്തില്ല. ഇനി ഈ സ്ട്രെയിറ്റ് കട്ടിൻ്റെ ഒരു വൈനിങ് നോയ്സ് വരുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഫുള്ളി വന്ന് എൻഗേജ് ആവുന്നതുകൊണ്ട് തന്നെ വളരെയധികം വൈബ്രേഷൻ അവിടെ ഉണ്ടാകുന്നുണ്ട്. ഈ വളരെയധികം വൈബ്രേഷനും ഷോക്കും ഉണ്ടാകുന്നതുകൊണ്ട് ഇത് നമ്മുടെ ഗിയർ ബോക്സിൽ നിന്ന് കൂടുതൽ റെസണേറ്റ് ആയിട്ട് കൂടുതൽ ആംപ്ലിഫൈ ആയിട്ട് നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കും സ്പീഡ് കൂടുന്നതിനനുസരിച്ച്. അതാണ് നമുക്ക് അത്രയും സൗണ്ട് വരും. നമ്മുടെ നാട്ടിൽ വണ്ടിയിലൊക്കെ ഓരോരുത്തന്മാർ റഫായിട്ട് ഹെലിക്കൽ ഗിയേഴ്സ് ഉള്ള വണ്ടിയിലെടുത്തിട്ട് റേസിങ്ങിന് ഓടിക്കുന്ന പോലെ ഓടിക്കുന്നതാണ്. പക്ഷേ അതൊക്കെ ഡാമേജ് ചെയ്യുന്നത് എൻ്റെ ട്രാൻസ്മിഷൻ സിസ്റ്റത്തിലാണെന്ന് അവരധികം പേരും അറിയുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ ഈ ടോപ്പ് റേസിങ്ങിലൊക്കെ ആൾക്കാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്, അതായത് WRC പോലുള്ള റാലി ചാമ്പ്യൻഷിപ്പിൽ ആൾക്കാർ വണ്ടിയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് സ്ട്രെയിറ്റ് കട്ട് ഗിയേഴ്സ് ആണ് ഫോർവേഡ് മൂവ്മെന്റിനായിട്ട്. കാര്യം അത് അവർക്ക് മില്ലി സെക്കൻഡ്സിനുള്ളിൽ, അതായത് ഹെലിക്കൽ ഗിയേഴ്സിനൊരു ഷിഫ്റ്റ് വരുമ്പോൾ ഒരു താമസം വരും, ഒരു ചെറിയൊരു ലാഗ് വരും. ഒരു മില്ലി സെക്കൻഡ്സിൻ്റെ ലാഗാണ്. ആ ലാഗ് ഒരിക്കലും സ്ട്രെയിറ്റ് കട്ട് ഗിയേഴ്സിന് വരില്ല. അത് റേസിങ്ങിൽ ഭയങ്കരമായിട്ട് ഉപയോഗപ്പെടും. പിന്നെ വളരെയധികം നമുക്ക് ഓവർ യൂസ് ചെയ്യാൻ പറ്റും. ഓവർ യൂസ് ചെയ്യുന്ന വളരെയധികം സ്ട്രെസ് നമുക്ക് ഗിയർ ബോക്സിലേക്ക് കൊടുക്കാൻ പറ്റും സ്ട്രെയിറ്റ് കട്ട് ഉണ്ടെങ്കിൽ. അത് ഹെലിക്കലിന് ഒരിക്കലും പറ്റത്തില്ല. പിന്നെ കോർണറിങ്ങിന് ഏറ്റവും ബെസ്റ്റ്, ഫോഴ്സ് കൊടുക്കാൻ ഏറ്റവും ബെസ്റ്റ് സ്ട്രെയിറ്റ് കട്ടാണ്. അങ്ങനെയുള്ളൊരു കുറേ കാര്യങ്ങൾ, പെട്ടെന്ന് ടോർക്ക് ഫുള്ളി വണ്ടിയിലേക്ക് കൊടുക്കാൻ പറ്റുന്ന സ്ട്രെയിറ്റ് കട്ടാണ്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. റേസിംഗ് കാർസിന് കൂടുതൽ സ്ട്രെയിറ്റ് കട്ട് ഗിയേഴ്സ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ റേസിംഗ് ഒക്കെ കണ്ടിട്ട്, നോർമൽ ഡ്രാഗ് റേസിങ്ങും അല്ലെന്നുണ്ടെങ്കിൽ ഈ റാലി ചാമ്പ്യൻഷിപ്പും ഒക്കെ കണ്ടിട്ട് നമ്മുടെ സാധാരണ വണ്ടി എടുത്തിട്ട് നല്ല ആക്സിലറേഷൻ കൊടുത്ത് ലോഞ്ച് ചെയ്യുക, കോർണറിങ്ങിൽ വളരെയധികം ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി വല്ലാതെ സ്ട്രെസ് ചെയ്യിക്കുക, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഗിയർ ബോക്സ് ഡാമേജ് ആവുന്നത് നമ്മൾ അറിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ ഹെലിക്കൽ ഗിയേഴ്സിന് നമ്മൾ ഗിയറിലേക്ക് കൊടുക്കുമ്പോൾ ഫോഴ്സ് കുറേ ആക്സിലായിട്ട് പോകും. ഈ ആക്സിലൂടെ ആക്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ആണ് ഈ ഹെലിക്കൽ ഗിയേഴ്സ് ഉള്ള വണ്ടികൾ വല്ലാതെ ചുമ്മാ ട്രാക്ക് റേസും വെറുതെ ലോഞ്ച് ചെയ്ത് ഓടിക്കും, വളരെ റഫായിട്ട് ആക്സിലറേഷൻ കൊടുത്ത് ഒന്നും ഓടിക്കുന്നത് ആ വണ്ടിക്ക് നല്ലതല്ല. അതിൻ്റെ ഗിയർ ബോക്സ് ഡാമേജ് ആകാനോ അതിനകത്ത് ബെയറിങ്സ് പോകാനോ ഒക്കെ ഇതിനകത്ത് കാരണമാകും. സോ നിങ്ങൾക്കൊരു വണ്ടിയിലുള്ള 2 ഗിയർ സിസ്റ്റത്തിൻ്റെയും, അതായത് നിങ്ങൾ റിവേഴ്സ് ഇടുമ്പോൾ എന്താണ് പ്രത്യേകത, ബാക്കി ഫോർവേഡ് ഗിയേഴ്സിന് എന്താണ് ഒരു വ്യത്യാസം എന്നുള്ളത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു.